പുതിയൊരു ഫയർ അലാറം പാനലാണിത്. അപ്പോൾ ഇതിൽ എന്തൊക്കെയാണ് ഉള്ളതെന്നുള്ളത് നോക്കാൻ പോവുകയാണ്. ഇത് 8 സോണിൻ്റെ കൺവെൻഷൻ ടൈപ്പ് ഫയർ അലാറം പാനലാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നമ്മളെങ്ങനെയാണ് ഉള്ള ബോർഡ് നോക്കിയിട്ട് അതിൻ്റെ കണക്ഷൻ എങ്ങനെയാണ് കൊടുക്കാമെന്ന് നോക്കിയിട്ട് അതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാനാണ് പോകുന്നത് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്കിത് തുടങ്ങാം. ഇതിലിപ്പോൾ മുകളിൽ ഇതിൻ്റെ ഡിസ്പ്ലേ സിസ്റ്റം ഉണ്ട്. ഈ ഡിസ്പ്ലേ സിസ്റ്റത്തിൽ 8 സോണുണ്ട്. 8 സോൺ എന്ന് പറയുമ്പോൾ ഇപ്പോൾ നമുക്കൊരു അപ്പാർട്ട്മെൻ്റ് ആണെങ്കിൽ അതിൽ 8 ഫ്ലോർ ഉണ്ടെങ്കിൽ ഒவ்வொரு സോണും ഒவ்வொரு ഫ്ലോറിലേക്ക് കൊടുത്തിട്ട് ഇതിലേക്ക് കണക്ഷൻ കൊടുക്കാം. അതാണ് ഈ 8 സോൺ. ഇതേപോലെ 2 സോൺ 4 സോൺ അങ്ങനെ കുറേ ഉണ്ട്. അപ്പോൾ നമുക്കിത് 6 ഫ്ലോറിൻ്റെ അപ്പാർട്ട്മെൻറ്റിൽ ഫിറ്റ് ചെയ്യാൻ പോണതുകൊണ്ട് അത് 8 സോൺ എടുപ്പിക്കുകയാണ്. അപ്പോൾ അത് ഉള്ളിൽ നമ്മൾ ചെക്ക് ചെയ്യും. കമ്പനിയുടെ മാനുവലാണ്. ഇതിൽ കമ്പനീനെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽസൊക്കെയാണ് ഇട്ടിരിക്കുന്നത്. ഇവിടെ ഈ ബോർഡിൻ്റെ പാനൽ ബോർഡിൻ്റെ ഫീച്ചേഴ്സൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതിൽ എങ്ങനെ ഇൻസ്റ്റാളേഷൻ ചെയ്യേണ്ട, കമ്മീഷനിങ് ചെയ്യേണ്ട, ഇതിൽ എന്തൊക്കെ ബട്ടൺസും ഫീച്ചേഴ്സൊക്കെ ഉണ്ട് അതിനെക്കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇതിൽ ഇട്ടിട്ടുള്ളത്. എന്തൊക്കെ കീസ് ഉണ്ട്, എന്തൊക്കെ കൺട്രോൾസ് ഉണ്ട്, റീസെറ്റ് കീ, സൈലൻസ് കീ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് ഇട്ടിട്ടുണ്ട്. ഇത് എത്ര വോൾട്ടിലാണ് വർക്ക് ചെയ്യുന്നത്, ഇതിൻ്റെ ടെമ്പറേച്ചർ എത്രയാണ് വേണ്ടത്, ആ കാര്യങ്ങളൊക്കെ ഈ പേജിലുണ്ട്, ടെക്നിക്കൽ ഡേറ്റ. പിന്നെ ഇതാണ് അതിൻ്റെ ഡയഗ്രാം. ഇതിൽ 8 സോൺ എങ്ങനെയാണ് ഇതിൻ്റെ ഡയഗ്രാം ഉള്ളത്, എങ്ങനെയാണ് കണക്ഷൻ കൊടുക്കേണ്ടത് ഉള്ള ആ കാര്യങ്ങളൊക്കെ ഇതിലിട്ടിട്ടുണ്ട്. പിന്നെ എന്താ ചെയ്യേണ്ടത്, എന്താ ചെയ്യാൻ പാടില്ല, ഡൂസ് ഡോൺ ഡൂസ് ഇതിലിട്ടിട്ടുണ്ട്. പിന്നെ എന്തൊക്കെ ഫാൾട്ട് വരും, അതായത് എന്തൊക്കെ എറർ ഇതിൽ കാണിക്കും, അതെങ്ങനെയാണ് റെക്ടിഫൈ ചെയ്യേണ്ടതെന്നുള്ള, എന്ത് കാരണം കൊണ്ടാണ് ആ ഫാൾട്ട് വരുന്നത് എന്നുള്ള ഡീറ്റെയിലും ഇതിൽ ഓണായിട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇത് അവർ ഇൻസ്പെക്ഷൻ ചെയ്തതിൻ്റെ ഡീറ്റെയിലാണ്, എത്ര ഫ്യൂസൊക്കെ ഓക്കെയാണോ ആ ഡീറ്റെയിലൊക്കെയാണ് ഇട്ടിരിക്കുന്നത്. ഇത് വാറണ്ടി സർട്ടിഫിക്കറ്റാണ്. ഇത് ഡിസ്പ്ലേൻ്റെ ഡയഗ്രാമാണ്. ഇതിൽ മാനുവൽ ബുക്കിൽ അത്രയും കാര്യങ്ങളില്ല. ഇനി നമ്മൾ ബോർഡിലാണ് നോക്കാൻ പോകുന്നത്. ബോർഡിലെന്ന് പറയുമ്പം നമുക്ക് ഫ്യൂസ് ഉണ്ട്. ഇതിൽ 1, 2, 3 പിന്നെ ട്രാൻസ്ഫോർമർ ഫ്യൂസ് 4 ഫ്യൂസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഫ്യൂസൊക്കെ ഉണ്ടോയെന്ന് ഒന്ന് ചെക്ക് ചെയ്യണം ആദ്യം. ഇതാണ് ഇതിൻ്റെ ഫ്യൂസ്, അതൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിലും ഫ്യൂസ് ഉണ്ട്. ഫ്യൂസൊക്കെ ഓക്കെയാണ്. ഇനി ഇതിൻ്റെ കണക്ഷൻ്റെ ഇത് എങ്ങനെയാണെന്ന് നോക്കാം. പിന്നെ ഇതിൽ കുറച്ച് ഒരു സ്ക്വയർ കൊടുത്തിട്ടുണ്ട്. ഈ കേബിൾ എന്തിനാ വെച്ചാൽ നമ്മൾ ഇതിൽ സ്റ്റാൻഡ് ബൈക്ക് വേണ്ടി 2 ബാറ്ററി കൊടുക്കും. അപ്പോൾ ആ 2 ബാറ്ററിയും കൂടി കണക്ഷൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കേബിളാണിത്. പിന്നെ എക്സ്ട്രാ ആയിട്ട് 2 ഫ്യൂസും അവർ അഡീഷണൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ റെസിസ്റ്റൻസ് നമ്മൾ EOL എന്ന് പറയും, എൻഡ് ഓഫ് ലീഡ്, അതിൻ്റെ ലാസ്റ്റിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് അവർ എക്സ്ട്രാ ആയിട്ട് ഇത് കൊടുത്തതാണ്. ഇതൊക്കെ അവർ സ്ക്വയറായിട്ട് തന്നതാണ്. ഇപ്പോൾ നമുക്ക് ഇതിൻ്റെ ആവശ്യമില്ല. നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുമ്പോഴാണ് ഇതിൻ്റെ ആവശ്യം വരുന്നത്. ഇപ്പോൾ നമ്മൾ മെയിൻ സപ്ലൈയിൽ തന്നെയാണ് ഇത് ചെക്ക് ചെയ്യാൻ പോകുന്നത്. ഇതിൻ്റെ കണക്ഷൻ എങ്ങനെയാണെന്നുള്ളത് നോക്കാം. ഇവിടെ കണ്ടില്ലേ, ഇവിടെ 230 വോൾട്ടിൻ്റെ എറർ മാർക്ക് കിട്ടുന്നുണ്ട്. അതായത് ഈ പോയിന്റിലാണ് നമ്മൾ ഇൻപുട്ട് കൊടുക്കേണ്ടത്, മെയിൻ സപ്ലൈ കൊടുക്കേണ്ടത്. ഇത് ട്രാൻസ്ഫോർമർ കൂടെ വന്നിട്ട് ഇവിടെ 24 വോൾട്ടായിട്ട് ഇത് മാറും, ബാറ്ററിൻ്റെ വോൾട്ടായിട്ട് മാറിയിട്ടാണ് ഈ ബോർഡ് വർക്ക് ചെയ്യുന്നത്. പിന്നെ ഇവിടെ ഒന്നുണ്ട്, ഇത് നോക്കിയാൽ 24 വോൾട്ട് എന്ന് പറഞ്ഞ് ഇവിടെ എഴുതിയിട്ടുണ്ട്. ഇത് ബാറ്ററിക്ക് കൊടുക്കാനുള്ള കണക്ഷനാണ്. ഈ കണക്ഷൻ്റെ എൻഡിൽ ഇങ്ങനത്തെ ക്ലിപ്പുണ്ട്. ഈ ക്ലിപ്പ് നമ്മൾ ബാറ്ററിക്ക് കൊടുക്കും. അതിൽ കാര്യമായിട്ട് ഇത്രയും ചെയ്തിട്ടുള്ളൂ. പിന്നെ നമ്മൾ വർക്ക് മൊത്തം ഈ ഏരിയയിലാണ് വരുന്നത്. നമുക്ക് ഇവിടെ ഒന്നും ചെയ്യാനില്ല, ഈ ഏരിയയിലാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇതിലിപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ഭാഗത്ത് Z1, H1, Z2, H2 അങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ കാണുന്നുണ്ടോ, Z1 നിറഞ്ഞ് എഴുതിയിട്ടുണ്ട് ഈ ഏരിയ. ഇവിടെ H1 എന്ന് കൊടുത്തിട്ടുണ്ട്. അതേപോലെ 8 വരെ ഉണ്ടാവും, Z8, H8 വരെ ഇതിലുണ്ടാവും. അതിൽ ഓരോന്നിനും ഇവർ കണ്ടൻസർ ഇത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഇവിടെ മൊത്തം ഗ്രൗണ്ടാണ്.
ഇത് എന്താ വെച്ചാൽ നമ്മൾ പൊതുവേ ഈ ഫയർ അലാറം പാനലിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ പൊതുവേ ഒരു കാളിംഗ് ബെല്ല് അടിക്കുകയാണെങ്കിൽ നമ്മൾ സ്വിച്ച് പ്രസ് ചെയ്താലാണ് അത് വർക്കാവും. പക്ഷേ ഈ ഫയർ അലാറം പാനലിൽ അങ്ങനെ നേരെ തിരിച്ചാണ്. നമ്മളിതിൽ സ്വിച്ച് എപ്പോഴാണോ റിലീസാണ് അപ്പോഴാണ് ഇത് വർക്കാവുക. മീൻസ് ഇത് എപ്പോഴാണോ ഇതിൻ്റെ പവർ എവിടെയെങ്കിലും കണ്ടിന്യൂറ്റി കട്ടാവുന്നത് അപ്പോൾ ഇത് വർക്കാവും. അതാണ് ഇതിൻ്റെ ഒരു ചെറിയ വ്യത്യാസമായിട്ടുള്ളത്. അപ്പം ഇത് നേരെ ഇവിടുന്ന് നമ്മൾ സോൺ 1 ആണെങ്കിൽ, ഇപ്പോൾ സോൺ 1 നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്ന് എടുക്കുകയാണെങ്കിൽ സോൺ 2 ഫസ്റ്റ് ഫ്ലോർ, സോൺ 3 സെക്കൻഡ് ഫ്ലോർ, അങ്ങനെ എടുത്ത് 8 സോൺ വരെ നമുക്ക് കൊടുക്കാൻ പറ്റും. അപ്പോൾ സോൺ 1 നമ്മൾ ഇതിന് കണക്ഷൻ കൊടുത്തിട്ട് ഡിറ്റക്ടറിനോ അല്ലെങ്കിൽ സ്മോക്ക് ഡിറ്റക്ടർ, ഹീറ്റ് ഡിറ്റക്ടർ, ഹൂട്ടർ, മാനുവൽ കോളിംഗ് പോയിന്റ് അങ്ങനെ കണക്ഷൻ കൊടുത്തിട്ട് അതിൽ നിന്ന് വരുന്ന റിട്ടേൺ സപ്ലൈ നമ്മൾ ഗ്രൗണ്ടിലേക്ക് കൊടുക്കും. ഈ കണ്ടിന്യൂറ്റി നമുക്ക് ക്ലിയർ ആയിട്ട് കിട്ടണം, എന്നാൽ ഇതിൽ അലാറം വരില്ല. ഈ കണ്ടിന്യൂറ്റി എവിടെയാണോ കട്ടാവുന്നത് അപ്പോൾ ഇതിൽ അലാറം കാണിക്കും. അതാണ് ഇത് ചെയ്യുന്ന ഒരു പണി. അപ്പോൾ നമ്മൾ ഇതിൽ എങ്ങനെ കണക്ഷൻ കൊടുക്കുക എന്നുള്ളത് ഇനി നമുക്ക് നോക്കാം.